നമസ്കാരം സുഹൃത്തുക്കളെ, എം ഹബീബി യമ്മിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വന്നിരിക്കുന്നത് സിൽവർ സ്റ്റോമിനോട് ചേർന്നിട്ടുള്ള സ്നോ സ്റ്റോമിലേക്കാണ്. എന്താണ് നമുക്കിവിടെ എക്സ്പ്ലോർ ചെയ്യാനുള്ളതെന്ന് നമുക്ക് നേരിട്ടൊന്ന് പോയി കാണാം. നമ്മൾ സ്നോ സ്റ്റോമിനകത്തോട്ട് കയറുമ്പോൾ തന്നെ അവിടുത്തെ സ്റ്റാഫുകൾ നമ്മളുടെ അടുത്തേക്ക് വരികയായി. അതിനുശേഷം നമ്മൾ എത്ര ആളുകളുണ്ട്, അതിലെത്ര അഡൽട്ട്, എത്ര ചൈൽഡ് എന്നുള്ള വിശേഷങ്ങളെല്ലാം തിരക്കിയ ശേഷം നമുക്ക് അകത്ത് കയറുമ്പോൾ ധരിക്കാനുള്ള സ്പെഷ്യൽ ബൂട്ടുകളും ജാക്കറ്റും അതുപോലെ ഹാൻഡ് ഗ്ലൗവുമായിട്ട് അവർ നമ്മുടെ അടുത്തേക്ക് വരികയായി. പിന്നെ നമ്മളെ ഇത് ധരിക്കാനായിട്ട് അവരെ നമ്മളെ സപ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അവർ തന്നിരിക്കുന്ന ജാക്കറ്റ് നമ്മൾ ധരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അകത്ത് പാലിക്കേണ്ടതായിട്ടുള്ള മാർഗനിർദ്ദേശങ്ങൾ നൽകുകയായി. ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു ഇൻട്രൊഡക്ഷന് ശേഷം നമ്മളെ ഒരു തണുപ്പ് കൂടിയ ഒരു ചേംബറിനകത്തേക്കാണ് ഇവർ ആദ്യം കയറ്റുന്നത്. ആ ചേംബറിനകത്ത് വെച്ച് എക്സിറ്റ് പ്രൊസീജിയർ, ലോസ്റ്റ് ആൻഡ് ഫൗണ്ട് പോളിസി, അതുപോലെ ഇലക്ട്രോണിക്സ് ഗുഡ്സിന് വരുന്ന ഡാമേജസും കാര്യങ്ങൾക്കുള്ള പോളിസീസ് എല്ലാം നമ്മളെ പറഞ്ഞ് മനസ്സിലാക്കിയ ശേഷമാണ് ഇവർ നമ്മളെ നേരെ സ്നോയിലേക്ക് ഇറക്കി വിടുന്നത്. എല്ലാ റൈഡുകളും ഉപയോഗിക്കാം. അത് കഴിഞ്ഞ് 20 മിനിറ്റിൽ സ്നോഫോളും ഡിജയും എൻജോയ് ചെയ്യാം. അതിനിടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് എന്തെങ്കിലും തോന്നിയാൽ ആൾക്ക് സ്റ്റാഫ് ഉണ്ട്, അവരോട് പറയാം. നമുക്ക് ഏത് ടൈമിലും പുറത്തിറങ്ങാവുന്നതാണ്. റീ എൻട്രി ഉണ്ടായിരിക്കുന്നതല്ല. സ്നോ സ്ലിപ്പറാണ് നടക്കുമ്പോൾ എല്ലാവരും പ്രത്യേകിച്ച് സൂക്ഷിച്ച് നടക്കാം. സ്നോ എടുത്ത് ആരും മുട്ടിലോ കണ്ണിന്റെ എറിയരുത്, മുറിവേറ്റ സാധ്യതയുണ്ട്. കയ്യിലെടുക്കണോണ്ട് ധൈര്യം വീഴുന്നതുകൊണ്ട് കുഴപ്പമില്ല. അത് വുഡൻ ബ്രിഡ്ജ് ഉണ്ട്, ആരും ചാടരുത്. പുറത്തിറങ്ങുമ്പോൾ കോസ്റ്റ്യൂമൊക്കെ ഫസ്റ്റ് ഫ്ലോറിലാണ് നൽകേണ്ടത്. വഴിക്കുമ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട വസ്തുക്കൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാം. ഏതെങ്കിലും നഷ്ടപ്പെടുകയാണെങ്കിൽ ലോസ്റ്റ് ആൻഡ് ഫൗണ്ടിൽ എത്രയും പെട്ടെന്ന് അറിയിക്കാം. മൊബൈൽ ഫോൺ, ക്യാമറ എന്തെങ്കിലും സ്വന്തം ഉത്തരവാദിത്തത്തിൽ ഉപയോഗിക്കാം. അല്ലാത്ത പക്ഷേ നിങ്ങളുടെ പോക്കറ്റിൽ ബാഗിൽ സൂക്ഷിക്കാവുന്നതാണ്. ഫോട്ടോഗ്രാഫ് അവൈലബിൾ ആണ്, അവ ചാർജബിൾ ആയിരിക്കും. കോഫി സോപ്പ് അവിടെ അവൈലബിൾ ആണ്, ചാർജബിൾ ആയിരിക്കും. നമ്മൾ അകത്തോട്ട് കയറി ആദ്യത്തെ 45 മിനിറ്റ് ആണ് അവിടുത്തെ റൈഡ്സും ഗെയിംസും നമുക്ക് എൻജോയ് ചെയ്യാൻ കിട്ടുന്നത്. ഈ 45 മിനിറ്റ് പോകുന്ന വഴി അറിയില്ല, കാരണം അവിടുത്തെ എല്ലാ ഗെയിംസിലും ഒരു പ്രാവശ്യം കയറി ഇറങ്ങുമ്പോഴേക്കും നമുക്ക് ഈ 45 മിനിറ്റ് കടന്നു പോകുന്നതാണ്. പിന്നെ 45 മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ അവിടെ സ്നോഫോളും അതുപോലെ DJയും സ്റ്റാർട്ട് ചെയ്യുന്നതാണ്. അതും ഏകദേശം ഒരു 15 മിനിറ്റോളം അതും ഉണ്ടായിരിക്കുന്നതാണ്. എല്ലാം കൂടി ഒരു 1 ഹവറാണ് നമുക്ക് അവിടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്ന സമയം.
നമ്മുടെ 45 മിനിറ്റ് ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. വളരെ താമസിയാതെ തന്നെ സ്നോഫോളും തൊട്ടു പിന്നാലെ DJയും ആരംഭിക്കുന്നതായിരിക്കും. Driving at night, windowless ride, feeling alive. Nothing in sight, forever in flight. Follow those lines, we'll make it this time. Blurry street lights, work as a guide to memories that we're making tonight. Oh yeah, we'll make it tonight. Yeah. I'll do anything that I feel like I wanna do. I'm living life like I got nothing left to prove. No end in sight, just always staying on the move. I'll go all night if that's just what I gotta do. Life's too short. ആകാശത്ത് നിന്ന് മഞ്ഞ് പെയ്തിറങ്ങുമ്പോൾ കൂടെ കിടിലിനൊരു DJയും അക്ഷരാർത്ഥത്തിൽ എൻജോയ് ചെയ്തെന്ന് വേണം പറയാൻ. So just don't be ignored. Go ask for more. Go ask for more. 'Cause I've been living life right like I could just die any minute. Going for a ride down the side. PCH country limit. സുഹൃത്തുക്കളെ, അങ്ങനെ സ്നോസ്റ്റോമിൻ്റെ വിശേഷങ്ങളെല്ലാം ഇതാ ഇവിടെ അവസാനിക്കുകയാണ്. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ സുഹൃത്തുക്കളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വരും വരെ മാസ്സലാമ.